ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഒരു വ്യക്തി ഇറങ്ങിയിട്ടുണ്ട്. വ്യക്തിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ തൊപ്പി എന്നാണ്. ഭക്ഷണത്തെ ബഹുമാനിക്കാത്ത രൂപത്തിൽ പല രീതിയിലുള്ള സംഭവങ്ങൾ അവൻ ചെയ്യുന്നുണ്ട്. സമൂഹത്തിൽ പറയാൻ പറ്റുന്ന വാക്കുകളെല്ലാം അവൻ പറയുന്നത് മക്കളാണത് കേൾക്കുന്നത്. അപ്പോൾ അവർ നമ്മുടെ സമൂഹത്തിന് ഇനി വളർന്നു വരുന്ന എല്ലാ കാര്യം നിയന്ത്രിക്കാനുള്ള വ്യക്തികളാണ്. കേട്ടാൽ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രീതിയിലുള്ള അശ്ലീല പദപ്രയോഗങ്ങൾ പൊതുവേദിയിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും സംസാരിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ സ്വാധീനിക്കുന്ന തൊപ്പി എന്ന യൂട്യൂബറുടെ അശ്ലീല വാക്കുകളടങ്ങിയ എല്ലാ വീഡിയോകളും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിവരാവകാശ പ്രവർത്തകൻ മുഹമ്മദ് കുട്ടി മാടശ്ശേരിയും സാമൂഹ്യ പ്രവർത്തകരായ അമീർ അബ്ബാസ്, എം ടി മുർഷിദ് കോടൂർ എന്നിവർ ചേർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്കും ചൈൽഡ് ലൈനും ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയത്. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു വ്യക്തി ഇറങ്ങിയിട്ടുണ്ട്. വ്യക്തിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ തൊപ്പി എന്നാണ്. തൊപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതാണ്, തൊപ്പി ഏതാണ്, ഗെയിമിലൂടെയാണ് ഈ ആളുകളെ ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മൾ കുഞ്ഞു 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഈ തൊപ്പി പറഞ്ഞ വ്യക്തിയുടെ യൂട്യൂബ് ചാനലും പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജുകളൊക്കെ ഫോളോ ചെയ്യുന്നത്. പക്ഷേ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഈ തൊപ്പി പറഞ്ഞ വ്യക്തി എന്താ ചെയ്യുന്നത്, ആദ്യം ഗെയിമാണ് കുട്ടികളുടെ ഇടയിലേക്ക് കൊണ്ടുവരുന്നത്. അതിൻ്റെ കൂടെ തന്നെ അശ്ലീലമായിട്ടുള്ള വീഡിയോസുകളും അശ്ലീലമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളുമാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ അതിലൊരു വീഡിയോ, അവൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഭക്ഷണത്തെ ബഹുമാനിക്കാത്ത രൂപത്തിൽ പല രീതിയിലുള്ള സംഭവങ്ങൾ അവൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വളരെയധികം മോശമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വളാഞ്ചേരി വന്ന സമയത്ത് ഒരു മോശമായ രീതിയിൽ ഗാനവും പല രീതിയിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾ ചോദിക്കുന്നുണ്ട് അവൻ ചെയ്യുന്ന കാര്യങ്ങൾ അവൻക്ക് അവൻ്റെ സ്വാതന്ത്ര്യമില്ലേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലും ഈ ഒരു ജനാധിപത്യ ഇന്ത്യയിൽ ഇവർക്ക് ഒരു ഒരു സമൂഹത്തിൽ പറയാൻ പറ്റുന്ന വാക്കുകളെല്ലാം പറയുന്നത് പ്രത്യേകം നമ്മളെ ചെറിയ കുഞ്ഞു മക്കളാണത് കേൾക്കുന്നത്. അപ്പോൾ അവർ നമ്മുടെ സമൂഹത്തിന് ഇനി വളർന്നു വരുന്ന എല്ലാ കാര്യം നിയന്ത്രിക്കാനുള്ള വ്യക്തികളാണ്. അപ്പോൾ ഇത് കേട്ട് കേട്ട് ഏതാണ് അവരുടെ ശ്രദ്ധയിൽ എപ്പോഴും ഇതുപോലെയുള്ള ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഭാഷകളോ കാര്യങ്ങൾ വന്നാൽ വളരെയധികം പ്രയാസം ഉണ്ടാക്കും. തൊപ്പി എന്ന പേരിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ കിടക്കുന്ന കാലത്തോളം വിദ്യാർത്ഥികളിലും മൈനർ കുട്ടികളിലും അസാന്മാർഗിക കാര്യങ്ങൾക്ക് പ്രചോദനമേകാനും ശാരീരിക പീഡനങ്ങൾ പോലെയുള്ള കുറ്റകൃത്യങ്ങൾ വന്നുഭവിക്കാനും ഏറെ സാധ്യതയുള്ളതിനാലാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയതെന്നാണ് ഇവർ പറയുന്നത്. ഇനിയുള്ള ഞങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ, ഇനി ഈ കേരളത്തിൽ നിന്നല്ല മലയാളികളിടയിൽ ഇപ്പോൾ കോവിഡ് അനന്തരം വിദ്യാർത്ഥികളൊക്കെ മൊബൈലിന് അഡിക്റ്റഡ് ആണ്. ആ അർത്ഥത്തിൽ തന്നെ ചെറിയ വീഡിയോസ് കാണുന്നതിലൂടെ വലിയ വീഡിയോസിലേക്കും അതുപോലെ തന്നെ ഇതുപോലത്തെ റീൽസിലേക്കും ഇതുപോലെയുള്ള പിന്നെ ഉപദ്രവകാരികളായിട്ടുള്ള വിദ്യാർത്ഥികളിൽ പിന്നെ ക്രിമിനൽ ചോദന വരുന്ന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന രീതിയിലുള്ള പിന്നെ കാര്യങ്ങളിലേക്ക് പോകുന്ന വീഡിയോസുകൾക്ക് തടങ്കിടാൻ കേരള സർക്കാരിനോടുള്ള അപേക്ഷയാണ്. പരാതിയിൽ ഉന്നയിച്ച വീഡിയോകൾ നീക്കം ചെയ്യാൻ യൂട്യൂബിന് സന്ദേശം നൽകിയതായും തുടർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസ് IPS അറിയിച്ചു.